പേരാമ്പ്ര എരവട്ടൂർ ഇന്ത്യൻ വോളിബോൾ ടീമിലേക്ക് സെലക്ഷൻ കിട്ടിയ ചന്ദന എസ് കുമാർ തമിഴ് സിനിമയിൽ ബാലതാരമായി അഭിനയിച്ച ശിവകാമിക്കും ജന്മനാടിൻ്റെ സ്നേഹാദരവ്. സേവ് ഓഡിറ്റോറിയം കുണ്ടുംകരമുക്കിൽ നടന്ന പരിപാടി പേരാമ്പ്ര നിയോജക മണ്ഡലം MLA അഡ്വക്കേറ്റ് ഫാത്തിമ തഹ്ലിയ ഉദ്ഘാടനം ചെയ്തു. സ്കൂളിലൊക്കെ പോകുമ്പോൾ നിങ്ങൾ കണ്ടിട്ടുണ്ടാവും അല്ലേ? അങ്ങനെ ഒരു ചെറിയ കുട്ടി ഇന്ന് വളർന്ന് വലുതായി നമുക്കെല്ലാവർക്കും അഭിമാനിക്കാൻ പറ്റുന്ന രൂപത്തിലേക്ക് ഇന്ത്യയുടെ അഭിമാനമായിട്ട് മാറിയിരിക്കുകയാണ് പ്രിയപ്പെട്ട ചന്ദന എസ് കുമാർ. അവളെ ആദരിക്കുന്നതിന് വേണ്ടി, അവളോട് നമ്മളുടെ സന്തോഷം പങ്കുവെക്കുന്നതിന് വേണ്ടിയിട്ടാണ് നമ്മൾ ഒരുമിച്ചിരിക്കുന്നത്. യഥാർത്ഥത്തിൽ ഇങ്ങനെ ഒരു ഗ്രാമത്തിൽ നിന്ന് ഒരു വ്യക്തി ഇന്ത്യയുടെ നെറുകയിൽ നിന്ന് രാജ്യത്തിനെ പ്രതിനിധീകരിക്കുന്ന അന്തർദേശീയ മത്സരത്തിലേക്ക് എത്തുക എന്ന് പറയുമ്പോഴും ആഘോഷിക്കുമ്പോഴും ഒക്കെ വളരെ എളുപ്പമുണ്ട്. പക്ഷെ ആ പെൺകുട്ടി നടന്ന വഴികള്, അവരും അവരുടെ കുടുംബവും അവരോടൊപ്പമുള്ള ആളുകളും താണ്ടിയിട്ടുള്ള എല്ലാ വേദനകളും ത്യാഗങ്ങളെയും കുറിച്ചുകൂടി നമ്മൾ ഈ ഒരു അവസരത്തിൽ ഓർക്കേണ്ടതുണ്ട്. ഒരു വ്യക്തിയുടെ വിജയം എന്ന് പറയുമ്പം യഥാർത്ഥത്തിൽ അത് എളുപ്പമുള്ള കാര്യമൊന്നുമല്ല. ഇപ്പൊ നമുക്ക് നോക്കുമ്പോ ഇങ്ങനെ ചന്ദനം ചിരിച്ചിരിക്കുന്നുണ്ട്. നമ്മുടെ വോളിബോൾ ടീമിലേക്ക് സെലക്ടായി എന്ന് മാത്രമല്ല, നേപ്പാൾ നടന്ന അന്തർദേശീയ മത്സരം ശക്തരായ വിദേശ രാജ്യങ്ങളോട് മത്സരിച്ച് പ്രദേശത്തുകാർ എന്ന് പറയുമ്പോൾ നമുക്കും അഭിമാനമാണ്. അത്രയ്ക്ക് സ്വപ്നതുല്യമായ നേട്ടമാണ് ചന്ദന കൈവരിച്ചത്. തുടർന്ന് MLA ചന്ദന എസ് കുമാറിനും ശിവകാമിക്കും മൊമന്റോ നൽകി. ചടങ്ങിൽ സ്വാഗത സംഘം കൺവീനർ MK ബാബു സ്വാഗതവും വാർഡ് മെമ്പർ OM രാധാകൃഷ്ണൻ അധ്യക്ഷതയും വഹിച്ചു. തുടർന്ന് ആശംസകൾ അർപ്പിച്ചു. ബ്ലോക്ക് മെമ്പർ KV അനുരാഗ്, പഞ്ചായത്ത് മെമ്പർ വിനു നാഗത്ത്, KV ബാലൻ, രാജൻ K ഐശ്വര്യ, C മൊയ്തു മൗലവി, ചന്ദ്രൻ കളരിപ്പറമ്പിൽ, GK ബാബു മാസ്റ്റർ, ബാലൻ മാസ്റ്റർ, ദീപ, KV ആൻഡി, KK പ്രേമൻ, EM രാകേഷ്, KM സുധാകരൻ കൈപ്രം, രതീഷ് കാപ്പുമ്മൽ, CM സുധാകരൻ, സിനീഷ് AP, വിജേഷ്, മഹേഷ് എന്നിവർ സംസാരിച്ചു. അബ്ദുറഹ്മാൻ പുത്തൻപുരയിൽ നന്ദിയും പറഞ്ഞു. ശ്രീ KV അനുരാഗ്. അതുപോലെ നമ്മുടെ പരിപാടി ഉദ്ഘാടനം ചെയ്ത് സംസാരിച്ചിട്ടുള്ള ബഹുമാനപ്പെട്ട MLA ഫാത്തിമ തഹ്ലിയ, നമ്മുടെ നാടിൻ്റെ അഭിമാനം, കേരളത്തെ സംബന്ധിച്ച് തന്നെ ഏറെ അഭിമാനം